ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നമ്മുടെ അർദ്ധവാർഷിക പരീക്ഷ അടുത്തു വരികയാണല്ലോ. പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് സഹായകരമായ ഒറ്റവാക്കിൽ എഴുതുന്ന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യുന്നത്. മുൻവർഷങ്ങളിൽ ചോദിച്ചതും പ്രധാനപ്പെട്ടതുമായ ക്വസ്റ്റ്യൻസ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അധ്യായം 1, വിശ്വാസവും ജീവിതവും. പ്രപഞ്ചത്തെക്കുറിച്ചും പ്രപഞ്ചരഹസ്യങ്ങളെക്കുറിച്ചും പരീക്ഷണങ്ങൾ നടത്തിയ പല ശാസ്ത്രജ്ഞന്മാരും ദൈവവിശ്വാസത്തിലേക്ക് വളർന്നിട്ടുണ്ട്. 3 ഉദാഹരണങ്ങൾ എഴുതുക. ആൽബർട്ട് ഐൻസ്റ്റീൻ, ലൂയി പാസ്റ്റർ, വില്യം അംബിയർ. ദൈവമേ, നീ എന്നെ നിനക്കായി സൃഷ്ടിച്ചു, നിന്നിൽ വിലയം പ്രാപിക്കുന്നതുവരെ എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കും. ആരുടെ ആത്മകഥയിൽ നിന്നുള്ള വാക്കുകൾ? വിശുദ്ധ അഗസ്തീനോസിൻ്റെ. ദൈവിക വെളിപാട് അല്ലെങ്കിൽ ദൈവാവിഷ്കരണം എന്നാൽ എന്ത്? വചനത്തിലൂടെയും പ്രവൃത്തികളിലൂടെയും ദൈവം സ്വയം വെളിപ്പെടുത്തുന്നതിനെയാണ് ദൈവിക വെളിപാട് അഥവാ ദൈവാവിഷ്കാരം എന്ന് പറയുന്നത്. ദൈവാവിഷ്കാരത്തിൻ്റെ പൂർണ്ണതയാരി? മാംസം ധരിച്ച ദൈവജനമായ ക്രിസ്തു. വിശ്വാസം എന്നാൽ എന്ത്? ഈശോമിശിഹായിലൂടെ തന്നെ തന്നെ പൂർണ്ണമായി വെളിപ്പെടുത്തിയ ദൈവത്തിന് മനുഷ്യൻ സ്വയം സമർപ്പിച്ചുകൊണ്ട് നൽകുന്ന പ്രത്യുത്തരമാണ് വിശ്വാസം. ദൈവിക വെളിപാടിനെ മനുഷ്യൻ നൽകേണ്ട പ്രത്യുത്തരത്തിൻ്റെ പൂർണ്ണമായ രൂപം ആരി? കുരിശിൽ സ്വയം സമർപ്പിച്ച ഈശോമിശിഹ. വിശ്വാസികളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരി? അബ്രഹാം. വിശ്വാസാനുസരണത്തിൻ്റെ സമ്പൂർണ്ണ രൂപമാണ് - പരിശുദ്ധ കന്യകാമറിയം. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ഇത് പറഞ്ഞതാര്? എലിസബത്ത്. ദൈവം മനുഷ്യനിൽ നിക്ഷേപിച്ചിരിക്കുന്ന ഒരു പ്രകൃതിയതീത സുഹൃതമാണ് വിശ്വാസം. മനുഷ്യൻ്റെ ഹൃദയത്തെ ദൈവത്തിലേക്ക് നയിക്കുന്നതാര്? പരിശുദ്ധാത്മാവ്. വിശ്വസിക്കുക എന്നത് കൃപാവരം മുഖേന ഇച്ഛാശക്തിയുടെ ആജ്ഞാനുസരണം ദൈവിക വെളിപാടിനെ വിധേയമാക്കുന്ന ബുദ്ധിയുടെ പ്രവർത്തനമാണ്. ഇത് പറഞ്ഞതാര്? തോമസ് അക്വീനാസ്. മനുഷ്യൻ തൻ്റെ ബുദ്ധി കൊണ്ട് കണ്ടെത്തുന്ന അറിവിനെ പൂർണ്ണത കൊടുക്കാൻ - അവനെ സഹായിക്കുന്നു വിശ്വാസം. വിശ്വസിക്കുവാൻ വേണ്ടി ഞാൻ ഗ്രഹിക്കുന്നു, ഗ്രഹിക്കുവാൻ വേണ്ടി ഞാൻ വിശ്വസിക്കുന്നു. ആരുടെ വാക്കുകൾ? വിശുദ്ധ അഗസ്തീനോസിൻ്റെ. നാം നമ്മുടെ നിത്യജീവിതത്തിന് ആരംഭം കുറിച്ചിരിക്കുന്നത് എന്തുവഴിയാണ്? വിശ്വാസം വഴി. വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം എന്ത്? ദൈവം വെളിപ്പെടുത്തിയ രഹസ്യങ്ങൾ. സഭയുടെ വിശ്വാസ രഹസ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏത്? പരിശുദ്ധ ത്രിത്വത്തിലുള്ള വിശ്വാസം. - നാം സ്വീകരിക്കുന്ന കൃപാവരത്താൽ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ കൂട്ടായ്മയിൽ പങ്കുചേരാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. മാമോദിസായിലൂടെ തൻ്റെ രക്ഷാകര ദൗത്യം തുടർന്നു കൊണ്ടുപോകുവാനുള്ള ദൗത്യം യേശു ഭരമേൽപ്പിച്ചിരിക്കുന്നത് ആരെ? സഭയിൽ. ദൈവജനം ഔദ്യോഗികമായി വ്യാഖ്യാനിക്കുവാനും പഠിപ്പിക്കുവാനുമുള്ള അധികാരം യേശു നൽകിയിരിക്കുന്നത് ആർക്ക്? സഭയ്ക്ക്. ലോകജീവിതത്തിലെ സങ്കടങ്ങളുടെയും സഹനങ്ങളുടെയും മധ്യേ പ്രത്യാശയോടെ ജീവിക്കാൻ നമ്മെ പ്രാപ്തരാക്കുന്ന വിശ്വാസം ഏത്? നിത്യജീവിതത്തിലുള്ള വിശ്വാസം. ഗാർഹിക സഭ എന്ന് വിളിക്കുന്നത് കുടുംബത്തെ. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷപ്രാപിക്കും. വിശുദ്ധ ഗ്രന്ഥ ഭാഗമേത്. അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങൾ 16:31. അധ്യായം 2, വിശ്വാസവിരുദ്ധ സിദ്ധാന്തങ്ങൾ. ഭൗതികവും അനുഭവപ്രദവുമായ തലങ്ങൾക്കപ്പുറം കടന്നു ചെല്ലാനുള്ള മനുഷ്യ മനസ്സിൻ്റെ കഴിവിനെ ചോദ്യം ചെയ്യുന്ന ദാർശനിക നിലപാടാണ് - അജ്ഞേയവാദം. പദാർത്ഥമാണ് യാഥാർത്ഥ്യം, അതിനപ്പുറമൊന്നുമില്ല എന്ന ചിന്ത മുറുകെ പിടിക്കുന്ന ദർശനമാണ് - ഭൗതികവാദം. മനുഷ്യ മഹത്വത്തിൻ്റെ പേരിൽ ദൈവത്തെ നിഷേധിക്കുന്നവരാണ് - ഹ്യൂമനിസ്റ്റുകൾ. മനുഷ്യനാണ് എല്ലാറ്റിൻ്റെയും മാനദണ്ഡം എന്ന് പറയുന്നതാര്? ഹ്യൂമനിസ്റ്റുകൾ. മാർക്സും ഏംഗൽസും വിഭാവനം ചെയ്ത കമ്മ്യൂണിസത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ ഏവ? ഭൗതികവാദം, നിരീശ്വരവാദം, വർഗസമരം. ക്രൈസ്തവ വിശ്വാസവും കമ്മ്യൂണിസവും വിയോജിക്കുന്ന പ്രധാന മേഖലകൾ ഏവ? നിരീശ്വരത്വവും മതനിഷേധവും, വർഗസമരവും അക്രമമാർഗവും, സ്വകാര്യ സ്വത്തവകാശ നിഷേധം, തൊഴിലാളിയുടെ സർവാധിപത്യം.
വിശ്വാസത്തിനെതിരായ പ്രധാന അബദ്ധ സിദ്ധാന്തങ്ങൾ ഏവ അജ്ഞേയവാദം, ഭൗതികവാദം, യുക്തിവാദം, ഹ്യൂമനിസം, കമ്മ്യൂണിസം. അധ്യായം 3. പെന്തക്കൊസ്ത് സമൂഹങ്ങൾ ഉയർത്തുന്ന വെല്ലുവിളികൾ. പെന്തക്കൊസ്ത് സമൂഹങ്ങളുടെ പ്രത്യേകതകൾ ഏവ മറുഭാഷാ പ്രാർത്ഥനയും പരിശുദ്ധാത്മാവിലുള്ള സ്നാനവും. അവർ അപ്പസ്തോലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പമുറിക്കൽ ശുശ്രൂഷ, പ്രാർത്ഥന എന്നിവയിൽ താല്പര്യപൂർവ്വം പങ്കുചേർന്നു. വിശുദ്ധ ഗ്രന്ഥ ഭാഗമേത്. അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങൾ 2:42. പെന്തക്കൊസ്ത് പ്രസ്ഥാനങ്ങളുടെ ഏറ്റവും വലിയ പോരായ്മ എന്ത്? വിശുദ്ധ കുർബാന, അനുരഞ്ജന കുദാശ തുടങ്ങിയ കുദാശകളുടെ നിരസനം. പെന്തക്കൊസ്ത് സമൂഹങ്ങളുടെ പ്രധാന പോരായ്മകൾ ഏവ? കുദാശകളുടെ നിരസനം, പാരമ്പര്യ നിഷേധം, അബദ്ധ പ്രബോധനങ്ങൾ, മതമൗലികവാദം, തെറ്റായ യുഗാന്ത്യോന്മകത. ക്രിസ്തുവിൻ്റെ പുനരാഗമനം ഉടനെ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന വിഭാഗം ഏത്? എംപറർ ഇമ്മാനുവേൽ. അപ്പസ്തോലിക സഭയുടെ ഹൈറാർക്കിയൽ ഘടനയോടും സ്ലൈഹികാധികാരത്തോടുമുള്ള വിദ്വേഷമാണ് ഇവരുടെ പൊതു സ്വഭാവമായി കാണുന്നത്. ആരുടെ? പെന്തക്കൊസ്ത് സമൂഹങ്ങളുടെ. ബൈബിളിലെ എത്ര പുസ്തകങ്ങളാണ് പെന്തക്കൊസ്ത് സമൂഹങ്ങൾ അംഗീകരിച്ചിരിക്കുന്നത്? 66. അധ്യായം 4. ജീവിതത്തിൻ്റെ പ്രലോഭനങ്ങൾ. ഡാഷ് നേടാനുള്ള അവസരങ്ങളായി വേണം പ്രലോഭനങ്ങളെ കാണുവാൻ. ജീവിത വിജയം നേടാനുള്ള അവസരങ്ങൾ. ധനം സമ്പാദിക്കാനുള്ള മനുഷ്യൻ്റെ അമിതമായ ആഗ്രഹമാണ് ഡാഷ്, ദ്രവ്യാഗ്രഹം. ഏറ്റവും വലിയ തിന്മയായിട്ടാണ് ഡാഷിനെ ബൈബിൾ കാണുന്നത്. ദ്രവ്യാഗ്രഹത്തിൽ ധനാസക്തി ഡാഷിനെ വിഘാതമാകുന്നു സ്വർഗപ്രാപ്തിക്ക്. ധനാസക്തി ഡാഷ് ആകുന്നു വിഗ്രഹാരാധന. ഭൗതിക വസ്തുക്കൾ നിയന്ത്രണമില്ലാതെ സമ്പാദിച്ച് കൂട്ടുന്നതിന് ഡാഷ് പ്രമാണം വിലക്കുന്നു. 10. മനുഷ്യാവശ്യങ്ങളെ പിരമിഡ് രൂപത്തിൽ അവതരിപ്പിച്ച മനഃശാസ്ത്രജ്ഞൻ ആര്? എബ്രഹാം മാസ്ലോ. അതിശയോക്തി നിറഞ്ഞ സ്വയം മതിപ്പാണ് ഡാഷ്. വ്യർത്ഥാഭിമാനത്തെ നിരാകരിച്ചുകൊണ്ടുള്ള വിശുദ്ധ പൗലോസ് ലീഗായുടെ ലേഖന ഭാഗമേത്? ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2:3-4 വാക്യങ്ങൾ. സ്വന്തം സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ലൗകിക വസ്തുക്കളെ അമിതമായി ഉപയോഗിക്കാനുള്ള ആഗ്രഹമാണ് ഡാഷ്, ഉപഭോഗ തൃഷ്ണ. മനുഷ്യസേവനത്തിനായി ലഭിക്കുന്ന അധികാര സ്ഥാനത്തെ സ്വാർത്ഥ നേട്ടങ്ങൾക്കായി ദുരുപയോഗിക്കാനുള്ള പ്രവണതയാണ് ഡാഷ്, അധികാര മോഹം. സമ്പത്തിൻ്റെ അമിതോപയോഗമാണ് ഡാഷ്, ദൂർത്ത്. വിഭവങ്ങളുടെ അമിതോപയോഗമാണ് ഡാഷ്, ദൂർത്ത്. ആടയാഭരണങ്ങളോടും മറ്റ് അലങ്കാര വസ്തുക്കളോടുമുള്ള അതിരുകവിഞ്ഞ ആഗ്രഹമാണ് ഡാഷ്, ആഡംബര ഭ്രമം. ലഭിച്ചതും ലഭിക്കാവുന്നതുമായ ജീവിത സൗകര്യങ്ങൾ ഉപയോഗിച്ച് സുഖം മാത്രം ലക്ഷ്യമാക്കി ജീവിക്കുന്ന ശൈലിയാണ് ഡാഷ്, സുഖലോലുപത. സുഖലോലുപതയുടെ കൂട്ടാളിയാണ് ഡാഷ്, അലസത. വ്യക്തിപൂജ ഏത് പാപത്തിൻ്റെ ഗണത്തിലാണ് ഉൾപ്പെടുന്നത്? വിഗ്രഹാരാധന. വ്യക്തിപൂജ ഏത് പ്രമാണത്തിൻ്റെ ലംഘനമാണ്? 1. ഡാഷ് ഒരു തീർത്ഥയാത്രയാണ്. തീർത്ഥയാത്രയുടെ ലക്ഷ്യം ഡാഷ് ആണ്. ക്രിസ്തീയ ജീവിതം സ്വർഗം. 5. ക്രിസ്തീയ ജീവിതം തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടം. ക്രിസ്തീയ ജീവിതം സാത്താനും അവൻ്റെ ശക്തികൾക്കുമെതിരെയുള്ള ഒരു പോരാട്ടമാണെന്ന് നമ്മെ അനുസ്മരിപ്പിക്കുന്നതാര്? വിശുദ്ധ പൗലോസ്. തിന്മയ്ക്കെതിരെയുള്ള ക്രിസ്തീയ പോരാട്ടത്തിൻ്റെ 2 തലങ്ങളേവ? 1. തിന്മയുടെ ആന്തരിക ശക്തികൾക്കെതിരെയുള്ള പോരാട്ടം. 2. തിന്മയുടെ ബാഹ്യശക്തികൾക്കെതിരെയുള്ള പോരാട്ടം. ക്രിസ്തുവിൻ്റെ രാജകീയ ദൗത്യത്തിൽ പങ്കാളികളാകുന്നവർ എന്ന നിലയിൽ ഓരോ ക്രിസ്ത്യാനിയും ആത്മനിയന്ത്രണത്താലും വിശുദ്ധ ജീവിതത്താലും പാപത്തിൻ്റെ ഭരണത്തെ പരാജയപ്പെടുത്താൻ കടപ്പെട്ടിരിക്കുന്നുവെന്ന് പഠിപ്പിച്ച കൗൺസിൽ ഏത്? 2. ഡാഷ് വഴി ദൈവത്തിൻ്റെ മക്കളും സഭയിലെ അംഗങ്ങളും സ്വർഗത്തിന് അവകാശികളുമായി തീർന്നിരിക്കുന്നവരാണ് നാം. മാമോദിസ വഴി തിന്മയെ ഡാഷ് കൊണ്ട് ജയിക്കാനാണ് ഈശോ ആവശ്യപ്പെട്ടത്. നന്മ കൊണ്ട് തിന്മയെ നന്മ കൊണ്ട് ജയിക്കുവിൻ. വിശുദ്ധ ഗ്രന്ഥ ഭാഗമേത്? റോമക്കാർക്ക് എഴുതിയ ലേഖനം 12:21. രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ഡാഷ് ആകുന്ന ആത്മാവിൻ്റെ വാൾ എടുക്കുകയും ചെയ്യുവിൻ. ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാൾ. ആത്മീയ സമരായുധങ്ങളെപ്പറ്റി വിശുദ്ധ പൗലോസ് ലീഗ വിവരിക്കുന്ന ലേഖന ഭാഗമേത്? എഫേസസുകാർക്ക് എഴുതിയ ലേഖനം 6:14-18 വാക്യങ്ങൾ. സാത്താൻ്റെ പ്രലോഭനങ്ങളെ എന്തുപയോഗിച്ചാണ് ഈശോ തോൽപ്പിച്ചത്? ദൈവജനമാകുന്ന വാൾ. പ്രലോഭനങ്ങളെ നേരിടാൻ ഈശോ കരുത്താർജിച്ചതെങ്ങനെ?
നാൽപ്പത് ദിവസത്തെ ഉപവാസത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും. തിന്മ തന്നെയായ സാത്താനും അവൻ്റെ പ്രവർത്തനങ്ങൾക്കുമെതിരെയുള്ള നിരന്തര പോരാട്ടമായിരുന്നു ഡാഷ് ഈശോയുടെ ജീവിതം. ആത്മീയ പോരാട്ടത്തിൽ വിജയികളാകാൻ നാം ശ്രദ്ധിക്കേണ്ട അഞ്ചു കാര്യങ്ങൾ ഏവ: ഒന്ന്, തിന്മയ്ക്കെതിരെ ജാഗ്രത പുലർത്തണം. രണ്ട്, കുദാശകളിലൂടെ ശക്തിപ്പെടണം. മൂന്ന്, ദൈവചനം പാലിച്ച് ജീവിക്കണം. നാല്, പ്രാർത്ഥനയിലൂടെ കരുത്താർജിക്കണം. അഞ്ച്, കൂട്ടായ്മയിൽ വർത്തിക്കണം. പത്രോസ്ലീഹ പിശാചിനെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? അലറുന്ന സിംഹത്തോട്. തിന്മയ്ക്കെതിരെ യുദ്ധം ചെയ്ത് വിജയം വരിച്ചവനാണ് ഡാഷ് ഈശോ. തിന്മയ്ക്കെതിരെ വിജയം വരിക്കുന്നതിൽ ഏറ്റവും പ്രധാനമായ ഒരു കാര്യമെന്ത്? കുദാശകളിലൂടെ ശക്തി പ്രാപിക്കുക. മാമോദിസായിലൂടെ ദൈവമക്കളായി തീർന്ന നമ്മെ നിരന്തരം വിശുദ്ധീകരിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന കുദാശകളാണ് ഡാഷും അനുരഞ്ജന കുദാശയും വിശുദ്ധ കുർബാനയും. ക്രൈസ്തവ ജീവിതത്തിൻ്റെ ശക്തി കേന്ദ്രമാണ് ഡാഷ് വിശുദ്ധ കുർബാന. തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ വിജയിക്കാൻ നാം ഡാഷ് ഉപയോഗിക്കണം. വചനമാകുന്ന വാൾ ഉപയോഗിക്കണം. നന്മയിൽ വളരാനും തിന്മയെ ചെറുക്കാനും നിരന്തരമായ ഡാഷിലൂടെ ദൈവിക ശക്തി നാം സ്വന്തമാക്കണം. പ്രാർത്ഥനയിലൂടെ സഭായോഗങ്ങളിൽ മുടങ്ങാതെ സംബന്ധിക്കണമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ലേഖനമേത്? ഹെബ്രായർക്കുള്ള ലേഖനം. അധ്യായം 6. ബൈബിൾ എഴുതപ്പെട്ട വചനം. ഏറ്റവും അധികം ഭാഷകളിൽ വിവർത്തനം ചെയ്തിട്ടുള്ള ഗ്രന്ഥം ഏത്? വിശുദ്ധ ബൈബിൾ. ലോകത്തിൽ ഏറ്റവും അധികം പ്രതികൾ പ്രചരിച്ചിട്ടുള്ള ഗ്രന്ഥം ഏത്? വിശുദ്ധ ബൈബിൾ. ലോക ചരിത്രത്തെയും മനുഷ്യ സംസ്കാരത്തെയും ഏറ്റവും അധികം സ്വാധീനിച്ചിട്ടുള്ള ഗ്രന്ഥം ഏത്? വിശുദ്ധ ബൈബിൾ. ദൈവം തന്നെ തന്നെ ലോകത്തിന് വെളിപ്പെടുത്തിയ പ്രക്രിയയാണ് ഡാഷ് ദൈവിക വെളിപാട് അഥവാ ദൈവാവിഷ്കരണം. ദൈവിക വെളിപാടിൻ്റെ പൂർണ്ണത ആരിലാണ്? ഈശോയിൽ. ദൈവിക വെളിപാടിൻ്റെ ചരിത്രം ഡാഷിൻ്റെ ചരിത്രമാണ്, ദൈവവചനത്തിൻ്റെ. ദൈവം തൻ്റെ സ്നേഹവും കാരുണ്യവും ആദ്യമായി വെളിപ്പെടുത്തിയത് ഡാഷിലൂടെയാണ്, സൃഷ്ടികർമ്മത്തിലൂടെ. ദൈവിക വെളിപാടിൻ്റെ സാർവത്രിക രൂപമെന്ത്? സൃഷ്ടപ്രപഞ്ചം. ദൈവജനവും ഈശോയും ഒന്നു തന്നെയാണെന്ന് സാക്ഷ്യപ്പെടുത്തുന്ന സുവിശേഷവാക്യം ഏത്? യോഹന്നാൻ്റെ സുവിശേഷം 1:1-14 വാക്യങ്ങൾ. ദൈവവചനം പൂർണ്ണമായും ദൃശ്യമായത് ഡാഷിലാണ്, ഈശോയുടെ മനുഷ്യാവതാരത്തിൽ. ദൈവജനം പൂർണ്ണമായും ദൃശ്യമായത് മനുഷ്യാവതാരത്തിലാണെന്ന് വ്യക്തമാക്കുന്ന ലേഖനം ഏത്? ഹെബ്രായർക്കുള്ള ലേഖനം 1:1-2 വാക്യങ്ങൾ. ശ്ലീഹന്മാരിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ട ദൈവിക വെളിപാടിൻ്റെ സംരക്ഷകയും പ്രഘോഷകയും വ്യാഖ്യാദാതാവുമാണ് ഡാഷ് സഭ. ബൈബിളിൽ എത്ര പുസ്തകങ്ങളുണ്ട്? 73 പുസ്തകങ്ങൾ. പഴയ നിയമം 46, പുതിയ നിയമം 27. വെളിപാടിൻ്റെ സമഗ്രതയുള്ളത് ഡാഷിലാണ്, സഭയിൽ. ലിഖിത രൂപത്തിൽ ബൈബിളിൽ രേഖപ്പെടുത്താത്ത വെളിപാടുകളെ തിരുസഭയുടെ ഡാഷ് എന്നാണ് വിളിക്കുന്നത്. വിശുദ്ധ പാരമ്പര്യങ്ങൾ. ഡാഷും ഡാഷും ചേർന്നതാണ് ദൈവിക വെളിപാട്, വിശുദ്ധ പാരമ്പര്യവും വിശുദ്ധ ബൈബിളും. വിശുദ്ധ ഗ്രന്ഥത്തിന് ബൈബിൾ എന്ന പേര് ലഭിച്ചത് ഏത് പദത്തിൽ നിന്നാണ്? ബിബ്ലിയ എന്ന ഗ്രീക്ക് പദത്തിൽ നിന്ന്. പഴയ നിയമ പുസ്തകങ്ങൾ എഴുതപ്പെട്ടത് ഏത് ഭാഷയിലാണ്? ഹീബ്രു ഭാഷയിൽ, 3 പുസ്തകങ്ങൾ ഒഴികെ. ഗ്രീക്ക് ഭാഷയിൽ എഴുതപ്പെട്ട പഴയ നിയമ പുസ്തകങ്ങൾ ജ്ഞാനം 1-2 മക്കബായർ. പുതിയ നിയമ പുസ്തകങ്ങൾ എഴുതപ്പെട്ടത് ഏത് ഭാഷയിലാണ്? ഗ്രീക്ക് ഭാഷയിൽ. ബൈബിൾ പുസ്തകങ്ങളെ അധ്യായങ്ങളായി തിരിച്ചതാര്? സ്റ്റെഫാൻ ലാങ്ടൺ. ബൈബിൾ പുസ്തകങ്ങളെ വാക്യങ്ങളായി തിരിച്ചതാര്? റോബർട്ട് സ്റ്റീഫൻ. യഹൂദ പാരമ്പര്യമനുസരിച്ച് പഴയ നിയമ ഗ്രന്ഥങ്ങൾ എത്രയായി തരംതിരിച്ചിരിക്കുന്നു? അവ ഏവ? 3 തരംതിരിച്ചിരിക്കുന്നു: നിയമങ്ങൾ, പ്രവാചകന്മാർ, ലിഖിതങ്ങൾ. ക്രൈസ്തവ പാരമ്പര്യമനുസരിച്ച് വിശുദ്ധ ഗ്രന്ഥ പുസ്തകങ്ങളെ തരംതിരിക്കുന്നത് എങ്ങനെ? ചരിത്രപരം, പ്രവചനപരം, പ്രബോധനപരം. കാനോൻ എന്ന വാക്കിൻ്റെ അർത്ഥമെന്ത്? അളവുകോൽ. കാനോൻ എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചതാര്? താസിയൂസ്. പഴയ നിയമ ഗ്രന്ഥങ്ങൾ
നാൽപ്പത്താറെണ്ണമുണ്ടെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചത് ആര്? വിശുദ്ധ ജെറോം. വിശുദ്ധ ഗ്രന്ഥ പുസ്തകങ്ങളെ കാനോനികമായി പ്രഖ്യാപിച്ച സുനഹദോസ് ഏത്? AD 797 നിക്കിയ സുനഹദോസ്. ഹീബ്രു ഭാഷയിൽ എഴുതപ്പെട്ട പഴയ നിയമ ഗ്രന്ഥത്തിൻ്റെ ഗ്രീക്ക് വിവർത്തനമാണ് -സെപ്തജിൻത്. ബൈബിൾ വിജ്ഞാനീയത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? വിശുദ്ധ ജെറോ. ലത്തീൻ ഭാഷയിലുള്ള സമ്പൂർണ്ണ ബൈബിളിൻ്റെ പേരെന്ത്? വിവർത്തനം ചെയ്തതാര്? ഉൾഗാത്ത. വിശുദ്ധ ജെറോ. ബൈബിളിൻ്റെ സുറിയാനി ഭാഷയിലുള്ള വിവർത്തനത്തിൻ്റെ പേരെന്ത്? പിശീത്ത. ദൈവാത്മാവിൻ്റെ പ്രചോദനത്താൽ എഴുതപ്പെടുകയും അപ്രകാരം എഴുതപ്പെട്ട തിരുലിഖിതങ്ങളെ ദൈവിക വഴിപാടുകളുടെയെല്ലാം മാനദണ്ഡമായി മാറ്റുകയും ചെയ്ത ദൈവിക പ്രവൃത്തിയാണ് -ദൈവ നിവേശനം. സർവപരിപാലകനായ ദൈവമെന്ന ചാക്രിക ലേഖനത്തിൻ്റെ കർത്താവാരി? ലയോ 13 മാർപ്പാപ്പ. ദൈവജനത്തിന് എത്രതരം അർത്ഥങ്ങളുണ്ട്? അവയവ. 5 തരം അർത്ഥങ്ങൾ: വാജ്യാർത്ഥം, ആധ്യാത്മികാർത്ഥം, പ്രതീകാത്മകാർത്ഥം, ധാർമ്മികാർത്ഥം, സനാതനാർത്ഥം. ബൈബിൾ വ്യാഖ്യാനത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളേവ? 3 കാര്യങ്ങൾ. വിശുദ്ധ ഗ്രന്ഥം മുഴുവൻ്റെയും ഉള്ളടക്കത്തിലും ഐക്യത്തിലും ശ്രദ്ധ പതിപ്പിക്കണം. സഭ മുഴുവൻ്റെയും സജീവ പാരമ്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം. 3. ക്രൈസ്തവ വിശ്വാസ പ്രബോധനങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കണം. നിങ്ങളോട് ഞാൻ പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. വിശുദ്ധ ഗ്രന്ഥഭാഗമേത്? യോഹന്നാന്റെ സുവിശേഷം 6:63. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ഭാഗങ്ങൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.